Hi dears, assalamu alaikum. Ellavarkkum puthiya oru video ilekku swagatham. Innathe video il njan palarkkum upakarappedunna oru information share cheyyan vendittu vannittullathu. Adhe product kaanikkanana adu palarkkum ennalum nalla upakarappedum. Palarkkana garbhinigalkku da. Pregnancy time il enikku ethum useful aayi thoniya oru product ningalayittu parichayapeduthanatta vannittullathu. Ikkire promotion kaaryangalalla oru brand ini promote cheyyanalla namukku ishtalla ethu brand il evudunu vaangikalum vaangikkatta njan. Aa oru product enikku athre useful aayi thoniyonde ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാൻ കേട്ടോ. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, നമ്മൾ അതായത് മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അതായത് എനിക്ക് എൻ്റെ രണ്ട് പ്രഗ്നൻസി ടൈമിലും കിടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. അതായത് ലെഫ്റ്റ് സൈഡിലേക്കും ചേർന്ന് കിടക്കാൻ വയ്യാത്ത അവസ്ഥ, പിന്നെ കുറച്ച് വലത് ഭാഗത്തേക്ക് ചേർന്ന് കിടക്കും, അതിനും ബുദ്ധിമുട്ട്. അങ്ങനെ രണ്ട് ഭാഗത്ത് കിടന്നാലും ഉറക്കൊന്നും ശരിയാവാതെ, പിന്നെ മലർന്ന് കിടക്കാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥ. അങ്ങനെ കയറ്റി കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും നമുക്ക് ഈ പ്രഗ്നൻസി. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും കാലുവേദന, ഫുഡിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ എടുക്കാണെങ്കിൽ അതിന് വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ടാവും. പക്ഷേ ഒരു 95% ആളുകൾ നേരിടുന്ന പ്രശ്നം ഈ കിടക്കുമ്പോഴൊരു ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ രണ്ട് പ്രഗ്നൻസി ജേണിയിലും ഞാൻ ഏറ്റവും കൂടുതൽ ആ ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്രഗ്നൻസി ജേണിയിൽ പറയുമ്പോൾ ഞാൻ ഇവാന പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കിടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ സൈഡിലും ഈ ബാക്കിലും ഒക്കെ നമ്മൾ സാധാരണ ഓർമ്മൽ പില്ലൊക്കെ വെച്ചിട്ട് നമ്മൾ ടൈറ്റാക്കി വെച്ചിട്ടും പില്ലാക്കി ഇങ്ങനെ കീ കടന്നു നോക്കും. ഇടയ്ക്കൊക്കെ ഉറക്കം ചെയ്യുമ്പോൾ ഇടയ്ക്ക് എന്നാലും അത് നീങ്ങിപ്പോയിട്ടും അങ്ങനെയൊക്കെയായിട്ട് നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഏകദേശം ഒരു 1.5 മാസത്തോളം എനിക്ക് രാത്രി ഉറക്കം തന്നെ ഇല്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ. ഇങ്ങനെ കിടന്നിട്ടും പില്ലോ വെച്ചിട്ടും ഒന്നും എനിക്ക് ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും നമുക്ക് കിടക്കാനൊരു സുഖത്തിന് വേണ്ടി നമ്മൾ പില്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തല്ലോ, അതൊന്നും ഏൽക്കാതെയായിരുന്നു. അല്ല, ആ സമയത്ത് ഞാൻ ഒരു ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തല്ല വേറെ ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല, കിടക്കാൻ തന്നെ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർക്ക് നല്ല വയറ് അങ്ങനെയൊക്കെ ഉള്ള, ഇനിയിപ്പോൾ കുറച്ച് വയറുണ്ട്, എങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിലും കിടക്കാനാ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതിൻ്റെ അടുത്ത് ആ ഡോക്ടർ ഷെയർ ചെയ്തതായിരുന്നു. ഏകദേശം ഞാൻ പറഞ്ഞത് ഇനി ഒരു 9th month ആ സമയത്താണ് ഡോക്ടറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു മെറ്റേണിറ്റി പില്ലോ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളായിരിക്കും, പക്ഷേ ഇനി എന്ത് ദിവസം വാങ്ങിക്കേണ്ട, കാരണം ഇനിയിപ്പോൾ അധികം ദിവസമൊന്നും ഇല്ലല്ലോ ഡെലിവറിക്ക്, ഇനി വാങ്ങി അത്ര മുതലാവില്ല. ആദ്യം മെറ്റേണിറ്റി പില്ലൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂസ്ഫുള്ളായിരുന്നു. ഇനി വേണമെന്നുണ്ടെങ്കിലും ഫീഡിംഗ് പില്ലോ വാങ്ങിയിട്ട് അത് വേണമെങ്കിൽ അരൻ്റെ ഭാഗത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫീഡിംഗ് പില്ലോ ആ സമയത്ത് വാങ്ങിയാലും പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ യൂസ് ചെയ്യാം. പക്ഷേ മെറ്റേണിറ്റി പില്ലോ ഇനിയിപ്പോൾ അത്രയും റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ട് ചിലപ്പോൾ യൂസ്ഫുൾ ആവാൻ ചാൻസ് കുറവ്, കാരണം കുറച്ച് യൂസ്ഫുൾ ആകും പക്ഷേ അത് നമുക്ക് മുതലാവില്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നതാണ്. പിന്നെ ആരും നമുക്ക് മെറ്റേണിറ്റി പില്ലോനെ പറ്റിയിട്ട് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കൂടുതൽ അങ്ങനെ നോക്കുകയൊന്നും ചെയ്തില്ല. സാധാ പില്ല വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഫീഡിംഗ് പില്ലോ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ ആ ഒരു പ്രഗ്നൻസി ചെയ്യണ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ കഴിഞ്ഞത്. അപ്പം ഞാൻ സാധാ പില്ലൊക്കെ വെച്ചിട്ടും അങ്ങനെയൊക്കെ കിടന്നു. പിന്നെ അന്നെന്ന് വെച്ചാൽ രാത്രി മാത്രം കിടക്കണ ഒരു ഇതുണ്ടായിരുന്നത്, പകല് ജോലിക്ക് പോകണോണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് പകല് കിടക്കണതിനെ പറ്റി കിടക്കണില്ലല്ലോ, അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എപ്പോഴും ഇപ്പോൾ അല്ലാത്ത ദിവസങ്ങളിൽ കിടക്കണമെങ്കിലും ഇങ്ങനെയൊക്കെ പില്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും. രാത്രി കാണിക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, കിടക്കാൻ ആവുകയാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ആലോചിക്കുമ്പോൾ. അങ്ങനെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ ഉറങ്ങാതെ നടക്കാം, ഇനി ഇപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് മര്യാദക്ക് കിടക്കാൻ പറ്റിയെന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചിരിക്കും. അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും. അങ്ങനെ എൻ്റെ ഈ ലൈഫിൽ ഇപ്പോഴും എനിക്ക് നമ്മൾ നല്ലൊരു ഉറക്കം അങ്ങനത്തെയൊക്കെ സംഭവം ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ആദ്യം ഓർമ്മ വരിക എൻ്റെ ഡെലിവറി കഴിയുവാനും ഡെലിവറി കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം രാത്രി ഞാൻ നെക്സ്റ്റ് ഡേ രാത്രി ഉറങ്ങിയ ഒരു ഉറക്കം ഉണ്ടല്ലോ, എനിക്ക് ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഉറക്കം എന്ന് പറയുമ്പോൾ അതാണ് ഓർമ്മ വരിക. കാരണം അത്രയും സുഖമുള്ള ഉറക്കം പിന്നെ എനിക്ക് എൻ്റെ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് നല്ല നല്ല ഉറക്കങ്ങളോ അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടെങ്കിലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു ഉറക്കം തന്നെ അതായിരുന്നു. കാരണം അത്രയും കുറേ ദിവസങ്ങളായിട്ട് ഉറക്കല്ല, ഉറങ്ങില്ല, കിടക്കാനും പറ്റുന്നില്ല, രാത്രി എഴുന്നേറ്റ് നടക്കുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിട്ട് ആ ഒരു ദിവസം എന്തോ ഭയങ്കര സുഖമായിട്ടുള്ളൊരു ഉറക്കം കിട്ടിയിരിക്കുന്നു. നമുക്ക് മലർന്ന് കിടക്കാനും അങ്ങനെയൊക്കെ പറ്റിയിട്ട് നല്ലൊരു ഉറക്കം കിട്ടിയ ദിവസം എപ്പോഴും എനിക്ക് ആ ദിവസത്തെ ഉറക്കം എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഒരു ഉറക്കം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കും. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു സെക്കൻഡ് പ്രഗ്നൻസിയിലും കിടക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ് ഞാൻ മെയിനായിട്ട്. വേറെ എനിക്ക് ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട് കേട്ടോ, നിൽക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കാലുവേദന ഉണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടിയിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്ത് ക്ഷീണവും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മൾ അതിന് പോയിട്ട് ഒരു പരിഹാരം കാണണമല്ലോ കിടക്കുക എന്നുള്ളത്. അങ്ങനെ കിടക്കുമ്പോൾ അതിലേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് പ്രഗ്നൻസിയിൽ എനിക്ക്
നേരത്തെ തന്നെ ആ കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആ ടൈമിലൊക്കെ ഫോർത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ നോർമൽ പില്ലൊക്കെ വെച്ച് കിടന്നു നോക്കി. പക്ഷെ എനിക്ക് അപ്പോഴേ ഉറങ്ങാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഈ ഫോർത്ത് മന്തിൽ മുതൽ എൻ്റെ അടുത്ത് അത്യാവശ്യം ബെഡ് റെസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സെർവിക്സിൻ്റെ തിക്നെസ്സും അങ്ങനത്തെ ഒക്കെ പ്രശ്നം കാരണം എൻ്റെ അടുത്ത് അത്യാവശ്യം ബെഡ് റെസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പകലും കൂടുതൽ കിടക്കുകയല്ലേ. അപ്പം എനിക്ക് കിടക്കണത് നമ്മുടെ ക്ഷീണം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ പോയി കിടക്കും. പക്ഷേ കിടക്കണ ആലോചിക്കണേ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനി കിടക്കുമ്പോൾ കുറേ അങ്ങോട്ട് തിരിയും, കുറേ ഈ ഭാഗത്തേക്ക് തിരിയും, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ഫോർത്ത് മന്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു, അതിന് മുന്നേ തീരുമാനിച്ചിരുന്നു ഇപ്രാവശ്യം മെറ്റേണിറ്റി ബില്ലോ നോക്കണം. പക്ഷേ ഫോർത്ത് മന്ത് മുതലിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ തന്നെ മെറ്റേണിറ്റി ബില്ലൊക്കെ നോക്കാൻ തുടങ്ങി. ആദ്യം വിചാരിച്ച മെറ്റേണിറ്റി ബില്ലോ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കാൻ കേട്ടോ വിചാരിച്ചിരുന്നത്. ജസ്റ്റ് നമ്മളൊരു ക്ലോത്ത് വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കോട്ടൻ്റെ പഞ്ഞിയല്ലാതെ ആ സാധാരണ യൂസ് ചെയ്യുന്ന പഞ്ഞില്ല, നമ്മുടെ ഫൈബറിൻ്റെ പഞ്ഞിയുണ്ടല്ലോ, അങ്ങനത്തെ അത് യൂസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതിന് ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ വാങ്ങിക്കാൻ തീരുമാനിച്ചു. അതിപ്പോൾ മെറ്റേണിറ്റി ബില്ലിൽ പല ഷേപ്പുകളും അവൈലബിൾ ആണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും സി ഷേപ്പ്, യു ഷേപ്പ്, ജെ ഷേപ്പ്, പിന്നെ വേറെ നയൻ ഷേപ്പ് പോലെ അങ്ങനെ. പിന്നെ നമ്മുടെ ഈ വയറിൻ്റെ ഭാഗത്ത് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വരുന്ന പില്ലോസ് അങ്ങനെ ഒരുപാട് ടൈപ്പ് അവൈലബിൾ ആണ്. നോർമലി നമ്മുടെ ഇവിടെ അടുത്ത ഷോപ്പുകളിലൊക്കെ, അതായത് മെറ്റേണിറ്റി പ്രൊഡക്ട്സ് കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ കൂടുതലും സി ഷേപ്പും യു ഷേപ്പും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചില ഇതൊരു ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഒരു നയൻ ഷേപ്പും കൂടെ അയച്ചിരുന്നു. അപ്പോഴാണ് ഞാൻ നയൻ ഷേപ്പിനെ പറ്റി അറിയണം കേട്ടോ. നയൻ ഷേപ്പും കൂടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കാഗ്രഹം ജെ ഷേപ്പ് വാങ്ങിക്കാനായിരുന്നു. ജെ ഷേപ്പ് പറഞ്ഞാൽ കറക്റ്റ് ജെൻ്റെ പോലെ അതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കാണിക്കാട്ടോ, അപ്പോഴേ എനിക്ക് അതിൻ്റെ മനസ്സിലാവുള്ളൂ. കറക്റ്റ് നമ്മൾ ജെൻ്റെ പോലെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഭാഗത്തേക്ക് സപ്പോർട്ട് ഇല്ലല്ലോ എന്നൊക്കെ ചിലർ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ജെ ഷേപ്പ് പറയുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ബോഡി കവർ ആവുന്നുണ്ട്. അതുപോലെ നമുക്ക് കാല് വെക്കാനും ഒരു സ്പേസ് കിട്ടുന്നുണ്ട്, കാലിങ്ങനെ കയറ്റി വെക്കാൻ. എനിക്കാണെങ്കിൽ ആ ടൈമിൽ പുറത്ത് വന്ന് വന്ന് റെസ്റ്റ് വരുന്ന സമയത്ത് കാല് കുറച്ച് പൊക്കി വെച്ച് കിടക്കാൻ അങ്ങനെയൊക്കെ വേണ്ട. കട്ടിലിൻ്റെ താഴെ നമ്മൾ ഒരു മരത്തിന് വരെ പീസൊക്കെ വെച്ചിട്ട് ഒരു ഭാഗം അടിയിൽ പൊക്കിയിട്ട് അങ്ങനെയൊക്കെ കിടന്നിരുന്നു കുറച്ച് ദിവസം അങ്ങനെ കിടന്നിരുന്നു. അപ്പോൾ എനിക്ക് ശേഷം ഈ ഒരു ജെ ഷേപ്പിലുള്ള വാങ്ങിയ അവിടെ ആദ്യമേ കൂടി കാല് കയറ്റി വെക്കുമ്പോൾ ഒന്നുകൂടി നമുക്കൊരു പൊങ്ങൽ കിട്ടുമല്ലോ, അല്ലാതെ നമുക്കിങ്ങനെ കാല് കയറ്റി വെച്ച് കിടക്കുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. അങ്ങനെ ജെ ഷേപ്പ് വാങ്ങിക്കാം എന്നുള്ളൊരു ഐഡിയ. പിന്നെ യു സി ഷേപ്പ് ആകുമ്പോൾ ഫുള്ളായിട്ട് ബോഡി കവറിങ് കിട്ടില്ല. യു ഷേപ്പ് ആണെങ്കിൽ നമുക്ക് കാല് വെക്കാൻ ഇല്ല, സൈഡിൽ നമുക്ക് കാലിങ്ങനെ കയറ്റി വെക്കാം, ആ രീതിയിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതാ വാങ്ങിക്കണ്ടെന്ന് കുറേ കൺഫ്യൂഷനായി. എന്നാലും ജെ ഷേപ്പ് വാങ്ങിക്കണം എന്ന് കേട്ടോ മെയിനായിട്ട് ആഗ്രഹം. ജെ ഷേപ്പ് ഷോപ്പുകളിലൊന്നും കോണ്ടാക്ട് ചെയ്തു, അപ്പോൾ ജെ ഷേപ്പ് കിട്ടാനില്ല. ഞാൻ സംസാരിക്കുമ്പോൾ ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാവും. അവസാനം ഞാൻ ആമസോണിൽ ഫസ്റ്റ് ക്രൈ അങ്ങനെയുള്ള ഓൺലൈൻ ആപ്പുകളിലൊക്കെ വാങ്ങാൻ വിചാരിച്ചത്, അതിലൊക്കെ ജെ ഷേപ്പ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ റേറ്റ് ഏകദേശം ഞാൻ ഒരു 1000 ഇല്ലെന്ന് നോക്കാൻ വിചാരിച്ചിട്ട് ആ റേറ്റിൽ നോക്കിയത്, ഏകദേശം ആ റേറ്റിലൊക്കെയാണ് കുറച്ച് സ്റ്റാർട്ടിങ്. പക്ഷെ അങ്ങനെ ജെ ഷേപ്പുകൾ കിട്ടി. പക്ഷെ അതിൻ്റെ അടിയിൽ റിവ്യൂ നോക്കുമ്പോൾ ഒന്നും അത്ര റിവ്യൂ നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇനി ജയിച്ചു അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ റിവ്യൂ കൂടി നല്ലത് നോക്കിയിട്ട് വാങ്ങിച്ചു. നമ്മൾ കൈ കിട്ടിയിട്ട് പിന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടില്ലെങ്കിൽ വെറുതെ ക്യാഷ് വേസ്റ്റ് ആവുമല്ലോ. ഇതൊക്കെ നമ്മൾ ഒരു തവണയോട് വാങ്ങിക്കുക, അതന്നെ നമ്മൾ വീണ്ടും യൂസ് ചെയ്യായിരിക്കും. അപ്പോൾ ഞാൻ ജെ ഷേപ്പ് വേണ്ടാന്ന് വെച്ചു. വേറെ ഒരുപാട് ഇങ്ങനെ സൈറ്റുകളിലൊക്കെ കയറിയിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അങ്ങനെയൊക്കെ ഒരുപാട് പേജുകളിലും ഷോപ്പുകളിലും ഒക്കെ കോണ്ടാക്ട് ചെയ്ത് നോക്കി, ഒന്നിലും ജെ ഷേപ്പ് കിട്ടാനില്ല. അവസാനം ഞാൻ യു ഷേപ്പ് വാങ്ങിക്കാൻ വിചാരിച്ചു. ഒരു ഫോർത്ത് മന്ത് ലാസ്റ്റ് തൊട്ടത് സെർച്ച് ചെയ്ത് ഫിഫ്ത്ത് മന്തിൽ ഇതൊന്നും തീരുമാനിച്ചില്ല, കാരണം എനിക്ക് ജെ ഷേപ്പ് തന്നെ എങ്ങനെയെങ്കിലും കിട്ടണം എന്നായിരുന്നു. അതിനെ ഒരു 6th സ്റ്റാർട്ടിങ് ആ സമയത്താട്ടോ ഞാൻ എന്നിട്ട് ഇത് വാങ്ങിച്ചത്, കാരണം ഇത് നോക്കി തന്നെ ആയിരിക്കും. പിന്നെ നമുക്ക് ആമസോണിലൊക്കെ കിട്ടും നല്ലത്, നോക്കുമ്പോൾ നമുക്ക് റേറ്റ് 3000 ആ ഒരു റേഞ്ചൊക്കെ പോകും, അല്ലെങ്കിൽ പിന്നെ സാധാ യൂലു സീലൊക്കെ 2000 അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അത്ര റേറ്റ് കൊടുക്കണോ വേണോ അങ്ങനെ അങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് യൂട്യൂബിൽ നോക്കി, ഞാൻ ഇതിൻ്റെ റിവ്യൂ ഷെയർ ചെയ്തത്. അപ്പോൾ കൂടുതൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും അങ്ങനെ പലതൊന്നും വാങ്ങിച്ചതിൻ്റെ റിവ്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ ജെ ഷേപ്പ് കണ്ടില്ല കേട്ടോ, യു ഷേപ്പ് സി ഷേപ്പൊക്കെ. പിന്നെ ഞാൻ എന്താ ഇപ്പോൾ വേറെ ഒരുപാട് റിവ്യൂസ് കണ്ടത്, നമ്മൾ നോർമലി കാണുന്ന ഒരുപാട് വീഡിയോസൊക്കെ കാണുന്ന ഇൻഫ്ലുവൻസേഴ്സിൻ്റെ, വേറെ ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ ഈ മെറ്റേണിറ്റി പില്ലോനെ കുറിച്ചിട്ട് റിവ്യൂ ഷെയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കിട്ടിയതായിരിക്കും. എന്നാലും ഒരുപാട് പേര് അതിനെക്കുറിച്ച് റിവ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അവർ അതിൽ അതിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഷേപ്പ് കാണിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി കറക്റ്റായിട്ട് അതിൻ്റെ പിക്ചറും കാര്യങ്ങളും കാണാൻ പറ്റുന്നു, നല്ല റിവ്യൂ ഒക്കെ ആയിട്ട് തോന്നി. അങ്ങനെ ഞാനൊരു പേജ് കണ്ടുപിടിച്ചു, ആ പേജിൻ്റെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്തോ അതിൻ്റെ പേര് ക്യൂട്ട് കംഫർട്ട് എന്നോ അങ്ങനെ എന്തോ ആണ്, ഞാൻ കറക്റ്റ് അതിൻ്റെ പേര് നോക്കിയിട്ടില്ല.
അത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ എഴുതി കാണിക്കാൻ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഞാൻ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാലോ. അപ്പോൾ ആ ഒരു പേജിലേക്ക് കയറി നോക്കി, അപ്പോൾ അതിൽ സി ഷേപ്പും യു ഷേപ്പും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജെ ഷേപ്പില്ല. അപ്പോൾ ലാസ്റ്റ് തീരുമാനിച്ചു യു ഷേപ്പ് വാങ്ങിക്കാം. ഇനിയിപ്പോൾ ഇനി ഇത് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് തന്നാലും ഇനിയും ടൈം പോകും കിടക്കാൻ. ഈ പില്ല് സാധനം നോർമൽ പില്ല് വെച്ചിട്ട് ഞാൻ കിടക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പം ഞാൻ യു ഷേപ്പ് വാങ്ങിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവൾ പിന്നെ നമുക്ക് ആ ഒരു പേജിൽ ഇതുണ്ട്, ഈ പ്രൊമോഷന് കിട്ടിയ ആളുകളുടെ കോഡ് യൂസ് ചെയ്ത് നമുക്ക് ഡിസ്കൗണ്ടും കിട്ടും. പക്ഷേ ഞാൻ കണ്ട വീഡിയോസിലുള്ള കോഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഡേറ്റ് കുറേ മുന്നത്തതായതുകൊണ്ടെന്തോ എനിക്ക് അപ്പോൾ കോഡ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തെന്താ വെച്ചാൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് എടുത്തിട്ടും അതിനെ ടാഗ് ചെയ്ത പോസ്റ്റുകൾ ഉണ്ടാകുമല്ലോ, അതിലപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്രൊമോഷൻ ചെയ്ത ആളുകളും അവരുടെ കോഡും ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു കോഡ് എടുത്തങ്ങാണ്ട് യൂസ് ചെയ്തു എന്ന് 10% 20% എന്തോ ഉള്ളു ഡിസ്കൗണ്ടും, എന്നാലും നമുക്ക് അത്രയും കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ രണ്ട് റേറ്റുള്ളതിൽ കണ്ടുട്ടോ, 2000 3000 ഉണ്ട്. 3000 വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് നെക്ക് പില്ലോ പിന്നെ ഒരു ഐ മാസ്ക് അങ്ങനത്തെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ അതൊന്നും ആവശ്യമില്ല, എനിക്ക് ജസ്റ്റ് കിടക്കുമ്പോൾ ഒരു സുഖം കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യു ഷേപ്പിലുള്ള അവിടുത്തെ 2600 എന്ന റേറ്റിൽ അത് വാങ്ങിച്ചു. ഡിസ്കൗണ്ടും കുറച്ച് കിട്ടിയാൽ 2500 ഞാൻ ലാസ്റ്റ് വാങ്ങിച്ചത്. സംഭവം അല്ല, കിടിലം പ്രൊഡക്റ്റ് ആണ് കേട്ടോ. സംഭവം അധികം കിടക്കാറുമ്പോൾ ഭയങ്കര സുഖമാണ്. ഇപ്പോൾ അതില്ലാതെ കിടക്കാനേ പറ്റാത്തൊരവസ്ഥയുണ്ടോ? അതായത് നമ്മൾ ഇപ്പോഴും എനിക്ക് ഉറക്കമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ ലാസ്റ്റ് ആയപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് കിടക്കുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ, ഉറങ്ങിയിട്ടില്ലെങ്കിലും നല്ല കിടക്കാനൊരു സുഖം. അങ്ങനെ ഭയങ്കര സുഖമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഈ മെറ്റേണിറ്റി പില്ലോ എന്ന് പറയുന്നതും. അത് നമ്മൾ മാക്സിമം നമുക്ക് എത്രയും നേരത്തെ വാങ്ങാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ അത്രയും ക്യാഷ് കൊടുക്കുമ്പോൾ നമുക്കത് അത്രയും ഉപകാരപ്പെടും. ഇപ്പം എനിക്കതില്ലാതെ കിടക്കാനേ പറ്റട്ടോ. അത് നമുക്ക് ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ മാത്രമല്ല ആഫ്റ്റർ ഡെലിവറി യൂസ് ചെയ്യാം. അതൊന്ന് ബാക്കിക്കാക്കിയിട്ട് അതിൻ്റെ തലവെക്കുന്ന ഭാഗം നമ്മുടെ മടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫീഡിങ് പില്ലോയിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ചെറിയ കുട്ടികളൊക്കെ കിടക്കുന്ന സമയത്തും അവരിങ്ങനെ ഉരുണ്ടു പോകാം അങ്ങനെയൊക്കെ തുടങ്ങുന്ന സമയമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊരു എന്തിനെങ്കിലും ഉള്ളിലായിട്ട് കിടത്തുക, സാധാ പില്ലൊക്കെ വെച്ച് സപ്പോർട്ടിന് കൊടുക്കും, അവളിൻ്റെ അപ്പുറം അവർ പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ കിടത്തുമല്ലോ. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു മെറ്റേണിറ്റി പില്ല വെച്ചിട്ട് അതിൻ്റെ അകത്ത് കിടത്തട്ടോ. ഇതിൻ്റെ ഞാൻ വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റ് ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം അതിൽ ഇവാൻ വന്ന് കിടക്കോട്ടെ. ഇവാൻ കയ്യിൽ കിടക്കണം ഭയങ്കര ഇഷ്ടമാണ്. ഇനി എൻ്റെ ഡെലിവറി കഴിയാൻ കാത്തിക്കാണ് ഇവാൻ അത് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ചില ദിവസമൊക്കെ അവന് അയ്യ കിടക്കട്ടോ, ചില ദിവസം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലാതെ കിടക്കും. അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് അതിൽ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ചില ദിവസം അവൻ കിടക്കും, പിന്നെ അവന് പനിയോ അങ്ങനെ എന്തെങ്കിലും സുഖമില്ലാത്ത ദിവസമൊക്കെയാണെന്നുണ്ടെങ്കിൽ അവൻ അതിൽ കിടക്കും. പിന്നെ ഞാൻ വാങ്ങിച്ചത് കുറച്ചൊരു വെൽവെറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ പുറത്ത് വരുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടി ചൂടെടുക്കും, നമുക്കല്ലേ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ചൂടെടുക്കുമല്ലോ. അപ്പോൾ ഇത് ഈ പ്രൊഡക്റ്റ് ആ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കൊന്നും കൂടി ചൂടെടുക്കും. ഞാൻ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസിൽ കാണിക്കാം. പിന്നെ ചില എനിക്ക് ഷോപ്പിൽ നിന്നൊക്കെ ചിലത് അയച്ചെന്നെങ്കിലൊക്കെ കോട്ടൺ മെറ്റീരിയലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിൽ ഒന്നും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. ഈ വെൽവെറ്റ് ആകുമ്പോൾ നമുക്ക് കിടക്കാൻ കംഫർട്ടബിളാണ്, പക്ഷേ ചൂടെടുക്കും. കോട്ടൺ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് ചൂടെടുക്കൽ കുറച്ച് കുറയുമായിരിക്കും. ഇതൊക്കെയുണ്ട് ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇതൊരിക്കലും പ്രൊമോഷൻ വീഡിയോ അല്ല, എനിക്ക് അത്രയും യൂസ്ഫുള്ളായി തോന്നി. കാരണം അതിൽ കിടക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ അതില്ലാതെ നമുക്ക് ബെഡിൽ കിടക്കുക അറിയുമ്പോൾ എന്തോ ഒരു സംഭവം നമ്മൾ ഇല്ലാതെ ഒരു ഒഴിഞ്ഞിട്ട്, അതായത് കംഫർട്ടബിൾ അല്ലാത്തൊരു രീതി, എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതാട്ടോ. അപ്പോൾ അത് അത്രയും യൂസ്ഫുള്ളായിട്ടൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കിടക്കാനും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഇതൊരു പ്രൊഡക്റ്റ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇനി സ്റ്റിച്ച് ചെയ്യാനോ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക, ഭയങ്കര യൂസ്ഫുള്ളായിക്കോട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതിന് ശേഷം നമുക്ക് കിടക്കുമ്പോൾ മാത്രമല്ല നമുക്ക് ഇരിക്കുകയാണെങ്കിലും നമുക്ക് കട്ടിലൊക്കെ ചാരി വയ്ക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ ചാരി വെച്ചിട്ട് അതിലിരിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലും വായിക്കണമെങ്കിലും ഫുഡ് കഴിക്കുകയാണെങ്കിലും ഒക്കെ ഭയങ്കര യൂസ്ഫുള്ളായിക്കോട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ള ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുണ്ട്. ഞാൻ വാങ്ങിച്ച പേജിൻ്റെ പേര് ഞാൻ ഒന്നുകൂടി നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണമെന്നുള്ളവരെ കയറി ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഇത് പ്രൊമോഷൻ ഒന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് പ്രൊമോഷൻ കോഡും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. നിങ്ങൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് എടുത്ത് നോക്കാം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവരെ ടാഗ് ചെയ്തിട്ടുള്ള വീഡിയോസ് എടുക്കുക. അപ്പോൾ അതിലുണ്ടാകും ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ എന്താ പ്രൊമോ കോഡാണ് ഡിസ്കൗണ്ടൊക്കെ കിട്ടണം. ആ കോഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് കിട്ടണം അത്രയും ഡിസ്കൗണ്ട് കിട്ടിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നിങ്ങളോട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.